ರಾಷ್ಟ್ರ ವ್ಯಾಪಕವಾಗಿ ಕೋಮು ಗಲಭೆಯನ್ನು ಹತ್ತಿಕ್ಕಿ ಗಲಭೆಯನ್ನು ಸೃಷ್ಟಿಸಿ ಅರಾಜಕತೆಯನ್ನು ಉಂಟುಮಾಡಲು ಪ್ರಯತ್ನಿಸುತ್ತಿರುವ ಸಂಘ ಪರಿವಾರದ ಅಜೆಂಡಾವನ್ನು ಪ್ರತಿಭಟಿಸಿ ಸಿಪಿಐಎಂನ ವತಿಯಿಂದ ಜನಜಾಗೃತಿ ಮಿಲನವನ್ನು ಹಮ್ಮಿಕೊಳ್ಳಲಾಯಿತು. ಹೊಸಂಗಡಿ ಜಂಕ್ಷನ್ನಲ್ಲಿ ನಡೆದ ಜನಜಾಗೃತಿ ಮಿಲನವನ್ನು ಮಂಜೇಶ್ವರ ಏರಿಯಾ ಕಾರ್ಯದರ್ಶಿ ಕೆವಿ ಕುನ್ನಿರಾಮನ್ ಉದ್ಘಾಟಿಸಿದರು. ಬಳಿಕ ಮಾತನಾಡಿದ ಅವರು, ಕೃಷಿ ವಲಯ, ಆರ್ಥಿಕ ಸಂಪತ್ತುಗಳ ಕುಸಿತ ಹಾಗೂ ನಿರುದ್ಯೋಗ ಇವುಗಳು ರಾಷ್ಟ್ರ ವ್ಯಾಪಕವಾಗಿ ತಾಂಡವವಾಡುತ್ತಿರುವಾಗ ಜನರು ಶ್ರದ್ಧೆಯನ್ನ ಬೇರೆ ಕಡೆ ತಿರುಗಿಸಲು ಬಿಜೆಪಿಯ ಘಟಕ ಸಂಘಟನೆಯಾದ ಬಜರಂಗ ದಳದ ಕಾರ್ಯಕರ್ತರು ಉದ್ದೇಶಪೂರ್ವಕವಾಗಿ ಕೋಮು ದ್ವೇಷದ ಭಾಷಣಗಳನ್ನು ಮಾಡಿ ಗಲಭೆಯನ್ನು ಸೃಷ್ಟಿಸುತ್ತಿದೆ ಎಂದು ಅವರು ಹೇಳಿದರು. രാജ്യത്തിനകത്തെ മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങളെ മുഴുവൻ ഒന്നിപ്പിച്ച് അണി നടത്താൻ ആവശ്യമായിട്ട് പോരാട്ടമാണ് രാജ്യത്തിനകത്ത് നടക്കുന്നത്. ആ പോരാട്ടം ഉയർത്തിക്കൊണ്ടുവരാൻ ഇടതുപക്ഷം മുൻകൈയെടുക്കുന്നത്. ആ പോരാട്ടം അതിന്റെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു തലത്തിലേക്ക് പോകുന്നു എന്ന സ്ഥിതി വന്നപ്പോഴാണല്ലോ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഒരു ദിവസം മുമ്പ് പാർലമെന്റിൽ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ ട്രസ്റ്റ് പ്രധാനമന്ത്രി വിളിക്കാൻ എന്താ വിചാരിച്ചത്? അതുകൂടെ വന്നു കഴിഞ്ഞാൽ ഡൽഹി തെരഞ്ഞെടുപ്പിൽ 3-2 ഭൂരിപക്ഷം നേടി ബിജെപിയുടെ ഡൽഹി ഗവൺമെന്റ് ഡൽഹിയിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഇതായിരുന്നു ചിന്ത. നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരും അതുപോലെ തന്നെ 300ഓളം വരുന്ന പാർലമെന്റ് മെമ്പർമാർ വട്ടത്തിലുള്ള ഡൽഹി സംസ്ഥാനത്തിനകത്തെ 60 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇരുന്ന് നിറങ്ങി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ഈ കോർപ്പറേറ്റുകളിൽ നിന്നെല്ലാം വാങ്ങിക്കൂട്ടിയ പണം മുഴുവൻ ഓരോ വോട്ടർക്കും 5000-ഉം 10000-ഉം വെച്ച് ഡൽഹിയിൽ വിതരണം ചെയ്യും. ഇതെല്ലാം നടത്തിയിട്ടും ಏರಿಯಾ ಸಮಿತಿ ಸದಸ್ಯ ಡಿ ಬೂಬಾ ಅಧ್ಯಕ್ಷತೆಯನ್ನ ವಹಿಸಿದ್ರು. ಲೋಕಲ್ ಕಾರ್ಯದರ್ಶಿ ಬಿ ಕಮಲಾಕ್ಷ, ಗೀತಾ ಸಾಮಣಿ, ಪ್ರಶಾಂತ್ ಕನೇಲ, ಡಿ ಕಮಲಾಕ್ಷ, ಸಾದಿಕ್ ಚಿರುಗುಳಿ ಮೊದಲಾದವರು ಉಪಸ್ಥಿತರಿದ್ದರು.